അസ്സലാമു അലൈക്കും എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും, അതായത് ഒരു ഡ്രസ്സ് ചിലപ്പോൾ അത് നമ്മൾ ഇടുമ്പോൾ ഒരു ഭംഗിയും കിട്ടിയിട്ടുണ്ടാവില്ല. ആ ഡ്രസ്സ് സെയിം ഡ്രസ്സ് തന്നെ വേറൊരാൾ ഇട്ട് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ യൂഷ്വലി പറയുന്ന ഒരു സംഭവമുണ്ട്, എനിക്ക് എന്തിട്ടാലും ഒരു ലുക്കില്ല, അവരെടുക്കിടുമ്പോൾ അത് കാണാൻ നല്ല ഭംഗിയാണെന്ന്. ഈ മെസ്സേജ് എനിക്കും പേഴ്സണലി കുറേ എണ്ണം വരാറുണ്ട്, ഈ ഡ്രസ്സ് ഞാൻ ഇടുമ്പോൾ ഈ ഭംഗിയൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടും. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ആ ഡ്രസ്സ് നമുക്കിടുമ്പോൾ ഭംഗിയില്ലാത്തത് കൊണ്ടല്ല, നമ്മളത് സ്റ്റൈൽ ചെയ്യുമ്പോഴേ മിസ്റ്റേക്ക് കൊണ്ടാണ് നമ്മൾ അത് ഇടുമ്പോൾ അത് ലുക്ക് കിട്ടാത്തത്. അപ്പോൾ ഏതൊരു ഡ്രസ്സ് ആയിക്കോട്ടെ, അതിനെ നമ്മൾ എങ്ങനെ സ്റ്റൈൽ ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അത് ഇത്ര വില കുറഞ്ഞ ഡ്രസ്സ് ആയിക്കോട്ടെ, വില കൂടിയ ഡ്രസ്സ് ആയിക്കോട്ടെ, അതിനെ നമ്മൾ നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്താലേ നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് അതാണ്, ഒരു ഡ്രസ്സിനെ നമുക്ക് എങ്ങനെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് സ്റ്റൈൽ ചെയ്തിട്ട് ഉണ്ടാക്കാന്ന്. അപ്പോൾ അതിൽ മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് വരുന്നത് ആക്സസറീസിനാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഡ്രസ്സിങ്ങിൽ ആക്സസറീസിന് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്, ആക്സസറീസിന് നമ്മളെ ഒരു കംപ്ലീറ്റ് ലുക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ. അപ്പോൾ അത് മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടാണ്. അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു എങ്ങനെയാണ് കറക്റ്റ് ആക്സസറീസ് ചൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു വീഡിയോയിൽ കാണിക്കുമെന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൽ ഞാൻ ടോട്ടലി രണ്ട് ഔട്ട്ഫിറ്റ്സ് ആണ് ഞാൻ സ്റ്റൈൽ ചെയ്ത് കാണിക്കുന്നത്. ഒരുപാടിനെ കാണിച്ചാൽ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകുന്നുണ്ട്, കൊണ്ട് തന്നെ മെയിൻ ആയിട്ട് രണ്ട് ടൈപ്പ് ഔട്ട്ഫിറ്റ്സ്. നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്ന ലോങ് ആയിട്ടിൻ്റെ ടോപ്പ് അല്ലെങ്കിൽ മാക്സി ഡ്രസ് സ്റ്റൈലുള്ള ഒരു ഡ്രസ്സും, അതേപോലെ തന്നെ ജീൻസ് ആൻഡ് ടോപ്പ്, നമ്മളൊരു കാഷ്വൽ ലുക്ക് അല്ലെങ്കിൽ ഒരു ജീൻസ് ടോപ്പ് ക്യാൻവാസ് ഷൂസ് ആ ടൈപ്പിൽ നമ്മൾ യൂസ് ചെയ്യൂലേ, ആ ടൈപ്പിലുള്ള ഒരു ലുക്കുമാണ് ഞാൻ കാണിക്കുന്നത്. സോ രണ്ടും എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്സ് ആണ്. അതിൽ നമുക്ക് ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് മാക്സി ഡ്രസ്സിനെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു മാക്സി ഡ്രസ്സ്, ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഈ ഒരു ഡ്രസ്സാണ്. ഇതിനെ ഒന്നുമില്ല, ഞാൻ സിമ്പിളായിട്ട് ഒരു വെറുതെ ഒരു ഷാൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്, അതേപോലെ പാൻസും ഒരു ചപ്പലും ഒരു സ്ലിപ്പേഴ്സാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു ചെപ്പല്. അപ്പോൾ അത് സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ ഡോർ സ്റ്റെപ്പിലുള്ള ചെരുപ്പ് ഏതാണോ അതിട്ടിട്ട് നമ്മൾ അങ്ങ് പുറത്ത് പോകും, വെറുതെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധാരണ മോഡലാണ് ഞാൻ ആ ഡ്രസ്സ് ഇപ്പോൾ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഞാൻ അതിലേക്ക് ആ ഒരു ചപ്പൽ ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ആംഗിൾ ലെങ്ത് ജീൻസ് ആണ് ബ്ലാക്ക് ജീൻ ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ജസ്റ്റ് ഒരു ഷിഫോണിൻ്റെ ഒരു സ്കിൻ കളറിലുള്ള ഒരു ഷാളുമാണ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഡ്രസ്സിനെ നമ്മൾ ഈ സെയിം ഡ്രസ്സിനെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ഒരു ട്രാൻസ്ഫോർമേഷൻ കൊടുക്കാൻ പോവാണ്. ഇപ്പം നമ്മൾ കണ്ടാലും ഒരു സാധാരണ വെറും സാധാരണയായിട്ടുള്ളൊരു ഡ്രസ്സായി തോന്നുന്ന ഇതിനെ നമുക്ക് നല്ലൊരു അടിപൊളി സ്റ്റൈലിഷ് ലുക്കിലുള്ള ഒരു ഡ്രസ്സായിട്ട് മാറ്റാൻ കഴിയും. അതിന് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഡ്രസ്സും പാൻസും എല്ലാം ഇത് തന്നെ ഇട്ടുകൊണ്ട് നമ്മൾ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. സോ അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്ന ഓരോ ആക്സസറീസും ഏതൊക്കെയാണെന്ന് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തരാം, അതായത് എങ്ങനെയാണ് നമ്മളത് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. സോ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം താഴെ ഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതിലേക്ക് ഇട്ടിട്ടുണ്ട് ആ ഒരു ചെരുപ്പ്, അത് ആ ഡ്രസ്സിൻ്റെ ടോട്ടൽ ലുക്കിനെ തന്നെ ഒരു ഡൗൺ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ചെരുപ്പാണ് അതിലേക്ക് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അതിലേക്ക് ഒന്നും കൂടെ ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെരുപ്പ് ഇടുകയാണെങ്കിൽ ആ ഡ്രസ്സിൻ്റെ ഭംഗി ഒന്നുകൂടെ ഒന്ന് കൂടുന്നുണ്ട്, അത് ഷുവറാണ്. സോ അതിലേക്ക് എങ്ങനത്തെ സെലക്ട് ചെയ്യണമെന്ന് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ ഇതിലേക്ക് സെലക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ട് തോന്നിയില്ല, മേ ബി പലർക്കും പല ഓപ്ഷൻസ് ആയിരിക്കും ഉണ്ടാകാം. പക്ഷേ എനിക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒന്ന് ബൂട്ട്സ് ആണ്, ബ്ലാക്ക് കളറിൻ്റെ ഹീൽസ് ഉള്ള ബൂട്ട്സ്, നല്ല ഹീലുള്ള ബൂട്ട്സ് ബ്ലാക്ക് കളറിലുണ്ടത്, കാല് നമ്മൾ കംപ്ലീറ്റ് കവർ ചെയ്യുന്ന ടൈപ്പ് ബൂട്ട്സ്, അതല്ലെങ്കിൽ നമുക്ക് ബ്ലാക്ക് ഹീൽസും യൂസ് ചെയ്യാം. ഇതിലേക്ക് കാല് കാണുന്ന ടൈപ്പില്ല തന്നെ നോർമൽ ഹീൽസ് ഉണ്ടല്ലോ, അതായാലും ഭംഗി ഉണ്ടാകും. പിന്നെ ഇതിലേക്ക് ക്യാൻവാസ് ഷൂസ് മാച്ച് ആവുമോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് എനിക്കത് മാച്ചായിട്ട് തോന്നുന്നില്ല. കാരണം എൻ്റെ ഒരു വിഷനിലൂടെ നോക്കുമ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസിക് ലുക്കുള്ള ഒരു ഡ്രസ്സാണ്. സോ അങ്ങനത്തെ ഒരു ക്ലാസി ലുക്കിലേക്ക് ഒരിക്കലും ഒരു ക്യാൻവാസ് ഷൂസ് മാച്ച് ആവില്ല. സോ ഞാനൊരു ക്ലാസിക് രീതിയിലാണ് ഇതിനെ സ്റ്റൈൽ ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ക്യാൻവാസ് ഷൂസ് ഒരു ഓപ്ഷനായിട്ട് ഒരിക്കലും പറയൂല. അപ്പം ഞാൻ ഇതിലേക്ക് സ്റ്റൈൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ബൂട്ട്സ് ആണ് ഇതിലേക്ക് പെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് പെയർ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബൂട്ട്സ് ആണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളറിൽ നല്ല ഹീൽസ് ഉള്ള ഒരു ബൂട്ട്സാണ്. ഇത് ഞാൻ ന്യൂ ചിക്കിന്ന് പർച്ചേസ് ചെയ്താ കേട്ടോ. അപ്പോൾ ന്യൂ ചിക്കിൻ്റെ ഒരു വലിയൊരു ഹോൾ വീഡിയോ വരാൻ കിടക്കുന്നുണ്ട്, അത് ഇൻഷാല്ലാ അടുത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിലുള്ളൊരു ബൂട്ട്സാണ് ഇത്. സോ ഞാൻ ആ ചെരുപ്പ് മാറ്റിയിട്ട് ഈ ബൂട്ട്സ് ഇടാൻ പോകണം. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ ജസ്റ്റ് ആ ചെരുപ്പ് മാറ്റി ബൂട്ട്സ് ഇട്ടപ്പോൾ തന്നെ ആ ലുക്കിൽ എന്ത് മാത്രം ഒരു മാറ്റം വന്നു എന്ന്, അത് നമുക്കതിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇനി നമ്മൾ നോക്കുന്നത് നമ്മൾ ബൂട്ട്സ് ഇട്ട് കഴിഞ്ഞു, പിന്നെ നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ബെൽറ്റിന്റെ കുറവ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ.
അതായത് നമ്മൾ അരഭാഗം ഇങ്ങനെ അവിടെ ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അതിന് പകരം നമ്മൾ അവിടെ ഒരു ബെൽറ്റ് ആഡ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം ഈ ഒരു ഡ്രസ്സിന് ജസ്റ്റ് ഒരു കെട്ട് മാത്രമേ വരുന്നുള്ളൂ. അതിനും ഈ ഡ്രസ്സും ഞാൻ ഇട്ടിരിക്കുന്നത് ഈ ഡ്രസ്സ് തന്നെയാണ്, ഇതും യൂസിക്കുന്നുള്ളതാണ്. ഹോൾ വീഡിയോയിലെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറയാട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ അരയിൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ക്ലോത്തിന്റെ കെട്ടാണ് വരുന്നത്, അതിന്റെ ഉള്ളിലൂടെ വരുന്നത് ജസ്റ്റ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് പകരം നമ്മൾ അതിലേക്ക് ഒരു സ്റ്റൈലിഷ് ലുക്കുള്ള ഒരു ബെൽറ്റ് ആഡ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. പിന്നെ ബെൽറ്റിന്റെ കളറും നമ്മുടെ ഷൂവിന്റെ കളറും മാച്ചിങ് ആക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യമാണത്. നമ്മൾ ഏതൊരു ഔട്ട്ഫിറ്റ് ഇടുകയാണെങ്കിലും നമ്മുടെ ബെൽറ്റും ഷൂസും അതേപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ബാഗും ഇത് മൂന്നും ഒരേ കളറാക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലൊരു കളർ കോമ്പിനേഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പൊ നമ്മുടെ ഡ്രസ്സുമായിട്ട് ഒരു മാച്ചും ഇല്ലാത്ത ബെൽറ്റ് ആണെങ്കിലും അതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള ഷൂസ് നമ്മൾ ഇടുകയാണെങ്കിൽ, ഷൂസോ ചപ്പൽ എന്തായിക്കോട്ടെ, അതേപോലെ തന്നെ ബാഗ് ഉണ്ടെങ്കിൽ ബാഗും പിടിക്കുകയാണെങ്കിൽ അടിപൊളി ലുക്കായിരിക്കട്ടോ. സോ നമുക്കിനി ഇതിലേക്കൊരു ബെൽറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബെൽറ്റ് ആണ്, ബ്ലാക്ക് കളറിലുണ്ട്. ഇതുപോലുള്ള ഒരു എന്താ പറയുക, ബെൽറ്റിന്റെ ഈ സാധനത്തിന് എന്താ പറയാ എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇങ്ങനെയുള്ളൊരു എംബ്ലേണ്ട് ഒരു ബെൽറ്റ് ആണ്, സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ബെൽറ്റ് ആണ്. ഇത് കുറച്ചൊരു വീതി ഉണ്ട് കേട്ടോ, വലിയ വീതിയല്ല, ഒരു ഇത്രയും വീതിയുള്ള ഒരു ബെൽറ്റ് ആണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ഈ ബെൽറ്റും ഷൂസിലും നമ്മൾ ചേഞ്ച് വരുത്തിയപ്പോൾ തന്നെ നല്ലൊരു ഡിഫറൻസ് നമുക്ക് ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ടാകും. ഇനി നമ്മൾ നോക്കുന്നത് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് ആ ഒരു ഹിജാബ് ഉണ്ടല്ലോ, ആ ഒരു ഹിജാബ് കളറിനേക്കാളും എന്തുകൊണ്ടും അതിലേക്ക് മാച്ച് ആയിട്ടുള്ളത് ബ്ലാക്ക് കളർ ആയിരിക്കും. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ക്ലാസിക് ലുക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ ഇതുപോലുള്ളൊരു ഡ്രസ്സിലേക്ക് എപ്പോഴും ഒരു ക്ലാസി ഫീൽ കിട്ടണമെങ്കിൽ നല്ലൊരു കളർ ഹിജാബ് മസ്റ്റ് ആണ്. സോ അതിലേക്ക് ഞാൻ ആ ഇട്ടിരിക്കുന്ന ഹിജാബ് മാറ്റിയിട്ട് ഞാനൊരു ബ്ലാക്ക് കളർ ഹിജാബ് ട്രൈ ചെയ്യാൻ പോവാണ്. അത് മാത്രമല്ല, ഞാൻ ആ ഹിജാബ് ഇട്ടിരിക്കുന്ന സ്റ്റൈല്, ഞാനിപ്പോൾ ഇതിൽ ജസ്റ്റ് വൺ സൈഡ് ആയിട്ട് എങ്ങനെയാണ് ഇട്ടിരിക്കുന്നത് അത് മാറ്റിയിട്ട് ഞാനൊന്ന് റോൾ ചെയ്തിട്ടും കൂടെ ഇടാൻ പോവാണ് ഈ ഒരു ഡ്രസ്സിലേക്ക്. അപ്പം നമ്മൾ നമ്മുടെ ഹിജാബും മാറ്റി, ഇപ്പൊ തന്നെ ഭയങ്കര ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇനി നമുക്ക് കുറച്ച് ജ്വല്ലറീസും കൂടെ ആഡ് ചെയ്യാം. അപ്പൊ അതിൽ ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളത് ഇതാണ്, ഇതൊരു സൊനാറ്റയുടെ ഒരു വാച്ചാണ്. അപ്പൊ ഇതൊരു നമ്മുടെ റോസ് ഗോൾഡ് ഷെയ്ഡിലുള്ള ഒരു വാച്ചാണ്. അതിന്റെ കൂടെ തന്നെ ഞാൻ ആമസോണിന്റെ ഹോൾ വീഡിയോയിൽ കാണിച്ചിരുന്നു ഈ ഒരു സംഭവം വാച്ചിന്റെ കൂടെ പെയർ ചെയ്യുന്നതെന്ന് പറയാം. അപ്പൊ ഇതും കൂടെ ഞാൻ ഈ വാച്ചിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കയ്യിലാണ് ഇത് രണ്ടും ഇട്ടിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ കയ്യിൽ ജസ്റ്റ് മറ്റേ കയ്യിന്റെ ഇവിടെയൊക്കെ ബ്ലാങ്ക് ആയിട്ട് ഇട്ടിട്ടുള്ളത്, അതിന്റെ കൂടെ തന്നെ ഞാനൊരു റിങ്ങും കൂടെ ഇട്ടിട്ടുണ്ട്. ഞാനൊരു മുമ്പൊരു റിംഗ് കളക്ഷന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ ഈ റിംഗ് കാണിച്ചിട്ടുണ്ട്. ഇത് ഷെയിൻ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു റിംഗ് ആണ്. ജസ്റ്റ് ഏതെങ്കിലും ഒരു സ്റ്റോൺ വർക്കോ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള റിംഗ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഡ്രസ്സിന്റെ സ്ലീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് കാണിച്ച അതിലെ അല്ലെ സോറി ഇതിലും കാണാൻ പറ്റും. അതായത് ഫുൾ സ്ലീവ് ആണ് ഇത് വരുന്നത്, ഇത് കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കിടക്കുന്നതിനേക്കാളും ഒന്നുകൂടെ ഒരു ഭംഗി ഉണ്ടാകും. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കുറച്ചൊന്ന് കയറ്റി വെക്കാം, വല്ലാണ്ട് ഫ്രീ ഫോർത്താക്കണ്ട. ബട്ട് ഇതിവിടെ ഇലാസ്റ്റിക്കിന്റെ ഡ്രസ്സാണ്. സോ നമുക്കിത് ഇങ്ങനെ ഒന്ന് കയറ്റിയിട്ട് വെക്കാം. അപ്പൊ അങ്ങനെ കയറ്റിയിട്ട് വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വാച്ചസ് കാണുകയും ചെയ്യും, അതേപോലെ തന്നെ റിങ്ങൊക്കെ ശരിക്കും കാണും, പിന്നെ ഒന്നും കൂടെ ഒരു ലുക്ക് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ചെയ്യാൻ്റെ എന്താണ്, ഒരു സാധനം കൂടെ മിസ്സിംഗ് ആയിട്ടുണ്ട്, ഇതാണ് ബാഗ്. അപ്പൊ ഞാനതിലേക്ക് നല്ലൊരു ക്ലാസിക് ലുക്ക് ഉണ്ട് ഈ ഒരു ബ്ലാക്ക് കളറിന്റെ ബാഗും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും സെയിം ന്യൂചിക്കുന്നുള്ള ബാഗ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ബാഗും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളർ ഷെയ്ഡിനൊക്കെ ഉള്ള ഒരു ബാഗാണിത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബാഗാട്ടോ, ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ബാഗാണിത്. അപ്പൊ ഈ ഒരു ബാഗും കൂടെ ഞാൻ ആ ഡ്രസ്സിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്കൊരു കംപ്ലീറ്റ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഇപ്പൊ നമുക്ക് നോക്കിയാൽ കാണാം നമ്മൾ ഫസ്റ്റ് കാണിച്ച ലുക്കും ഈ ലുക്കും തമ്മിലുള്ളൊരു ഡിഫറൻസ്. സോ അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് കാണിച്ച ലുക്കും ഈ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ലുക്കും കൂടെ ഒരുമിച്ച് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും എന്തുമാത്രം ഡിഫറൻസ് ഉണ്ട് നമ്മളൊരു ഡ്രസ്സിന് സ്റ്റൈൽ ചെയ്യുമ്പോൾ അതിലേക്ക് ആക്സസറീസ് ആഡ് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ നമ്മളൊന്ന് ആലോചിച്ചിട്ട് നല്ല രീതിയിൽ ഒരു ഡ്രസ്സിന് സ്റ്റൈൽ ചെയ്യുമ്പോൾ. അപ്പൊ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ഔട്ട്ഫിറ്റ് നോക്കാം. അപ്പൊ ഇതിൽ ഞാൻ ഇട്ടിട്ടുള്ള എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ബ്ലാക്ക് ജീനും അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് ടോപ്പും മാത്രമാണ്. അതിലേക്ക് ഞാൻ ഒരു ചപ്പലാണ് പെയർ ചെയ്തിട്ടുള്ളത്, ഒരു ജസ്റ്റ് ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു സാധാരണ ചപ്പൽ പെയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കോൺട്രാസ്റ്റ് കളറിലൊരു ഷാളുമാണ് അതിലേക്ക് പെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ള ഒരു ലുക്കായിട്ടാണ് നമുക്കത് തോന്നുന്നത്. അതിന് നമുക്ക് നല്ല ഒരു എന്താ പറയുക സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കിലേക്ക് പെട്ടെന്ന് തന്നെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, ഭയങ്കര സിമ്പിളാണ്. അപ്പൊ ഇതിനെ കൺവേർട്ട് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നു മറ്റേതിന്റെ അത്ര എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവില്ല. കാരണം എല്ലാവരും എപ്പോഴും ചെയ്യുന്ന ഒരു ലുക്കാണ്, എന്നാലും നമുക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ സ്റ്റൈൽ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ തുടങ്ങിയ പോലെ തന്നെ നമുക്ക് താഴെ നിന്ന് കാൽഭാഗം മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അവിടെ ആ ചെരുപ്പ് മാറ്റിയിട്ട് എല്ലാവർക്കും ഇഷ്ടമുണ്ട് ക്യാൻവാസ് ഷൂസ്. അപ്പോൾ അത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും. സോ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ടത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലുള്ള ഒരു ഷൂസാണ് ഇതിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടത്.
അപ്പൊ നമുക്ക് ആദ്യം ആ ചപ്പല ഒഴിവാക്കിയിട്ട് ഈ ഷൂസ് ഇട്ട് നോക്കാം. നല്ല ഭംഗിയുള്ള ഒരു ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ അതിന് മുകളിലേക്ക് വരുമ്പോൾ അത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ടീഷർട്ട് ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതിലേക്ക് എന്തെങ്കിലും ഒരു എലമെന്റും കൂടി ആഡ് ചെയ്താൽ ആ ടീഷർട്ടിന് ഒന്നുകൂടി ഒരു അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. സോ അതിലേക്ക് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നുകിൽ നമുക്ക് ജാക്കറ്റ്സ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ക്രോപ്പ് ടോപ്സ് ആഡ് ചെയ്യാം. അപ്പോൾ ജാക്കറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിലേക്ക് ലോങ് ആയത്, ഷോർട്ട് ആയത്, ഒരു മിഡ് ലെങ്ത് ഉണ്ടത്, ബ്ലേസേഴ്സ് ആഡ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ ക്രോപ്പ് ടോപ്സിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്സ് ഇതിലേക്ക് പെയർ ചെയ്ത് നോക്കാം. സോ ഞാനിവിടെ ഒരെണ്ണേ കാണിക്കുന്നുള്ളൂ. ഞാനിപ്പോൾ അതിലേക്ക് പെയർ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് ആയിട്ടുള്ള ഒരു ജാക്കറ്റാണ്. ക്രോപ്പ് ടോപ്പിൻ്റെ മാത്രം ലെങ്ത് വരുന്ന ടൈപ്പിലുള്ള ഒരു ഹൂഡി ടൈപ്പ് ജാക്കറ്റാണ് ഞാൻ ഇതിലേക്ക് പെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഈ ഒരു ജാക്കറ്റ് തന്നെയാണത്. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ഹോൾ വീഡിയോയില്, ഫ്ലിപ്കാർട്ടിൻ്റെ വിൻഡോവേ ഹാളിൽ ഞാൻ ഈ ജാക്കറ്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. സോ ഇത് ആവശ്യമുള്ളവർ ആ വീഡിയോ പോയി നോക്കി കഴിഞ്ഞാൽ ലിങ്ക് കിട്ടും, പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു ജാക്കറ്റാണ് കേട്ടോ ഇത്, ഹൂഡിയൊക്കെ വന്നിട്ടുള്ളൊരു ജാക്കറ്റാണത്. സോ ഞാൻ ഇതാണ് അതിലേക്ക് ഞാൻ പെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ജാക്കറ്റ് ഇടുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഒരു ലുക്ക് ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യും. ഇനി നമുക്കറിയാം ഇപ്പൊ ഇതിലേക്ക് ആ ഹിജാബ് ഒട്ടും മാച്ച് അല്ല. അപ്പൊ ഇതിലേക്ക് എങ്ങനത്തെ ഹിജാബ് സെലക്ട് ചെയ്യണം? നമ്മൾ ഈ ഒരു ഡ്രസ്സില് നമ്മൾ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് എന്താന്ന് നമ്മൾ മനസ്സിലാക്കണം ഫസ്റ്റ്. സോ ബാക്കിയെല്ലാം ബ്ലാക്ക് കളറാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ജാക്കറ്റ് ഇത് നല്ല ഭംഗിയുള്ള ജാക്കറ്റ്, അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പൊ ഇതിനെ ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാത്തിനെയും നമ്മളൊന്ന് ഒരു ന്യൂട്രൽ ആക്കണം, എന്നാലേ ഇതിനെ ഇങ്ങനെ എടുത്ത് കാണിക്കുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്റെ പാന്റും അതേപോലെ തന്നെ ടോപ്പും ബ്ലാക്ക് കളറാണ്. സോ ഞാനതിലേക്ക് ബ്ലാക്ക് കളറിന്റെ ഹിജാബ് തന്നെയാണ് ഇട്ടിട്ടുണ്ടത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഹിജാബ് ഇങ്ങനെ എടുത്ത് കാണിക്കൂല. അപ്പൊ നമ്മുടെ ഈ ഒരു ജാക്കറ്റിനെ മാത്രമായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മൾ ജാക്കറ്റിലും ചേഞ്ച് വരുത്തി, ഹിജാബിലും ചേഞ്ച് വരുത്തി, ടോട്ടൽ ഔട്ട്ഫിറ്റ് ആണ് കംപ്ലീറ്റ് മാറി. ഇനി ഇതിലേക്ക് കുറെ ജ്വല്ലറീസ് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഈ ഒരു ഫാസ്റ്റ് ട്രാക്കിന്റെ ഈ ഒരു വാച്ച് മാത്രമാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറുള്ള വാച്ച് ആയതുകൊണ്ട് എനിക്ക് ഇതിലേക്ക് നല്ലൊരു മാച്ചിങ് ആയിട്ട് തോന്നി. സോ ഞാൻ ആ ഒരു വാച്ചാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എന്റെ ഷാള് ഞാനിവിടെ പിൻ ചെയ്യാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ബാക്കിലേക്ക് ജസ്റ്റ് പോയത്. പിന്നെ വാച്ച് ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്യാം. ഇതിലേക്ക് വേറെ ഒരു നിർബന്ധമായിട്ടും വേണ്ടോ എന്നാണ്, ഏതെങ്കിലും ഒരു ബാഗ്. സോ ഇതിലേക്ക് നമുക്ക് ബാക്ക് പാക്സ് ഈസി ആയിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണിത്. ബാക്ക് പാക്സ് യൂസ് ചെയ്യാം, സ്ലിംഗ് ബാഗ്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ക്രോസ് ബാഗ്സ് ഒക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ക്രോസ് ബോഡി ബാഗാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ ഇതിന് മുമ്പ് ഞാൻ ഷെയിനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ബാഗാണ് ഈ ഒരു ബാഗ്. അപ്പോൾ ആ ഒരു ബാഗാണ് ഞാൻ ഇതിലേക്ക് പെയർ ചെയ്തത്. അത് ഇതേപോലെ തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്നതായത് കൊണ്ട് തന്നെ ഇതിലേക്ക് നല്ല മാച്ചിങ് ഉണ്ട്. ഇനി അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് ഇവിടെ കംപ്ലീറ്റ്. അപ്പോൾ ആ ടോട്ടൽ ഔട്ട്ഫിറ്റ് ചേഞ്ച് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ രണ്ട് ഔട്ട്ഫിറ്റ്സും സ്റ്റൈൽ ചെയ്യുന്നതും അതിലേക്ക് ആക്സസറീസ് പെയർ ചെയ്യുന്നതും ഒക്കെ കണ്ടല്ലോ. ഇനി പലർക്കും വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ കമൻസിൽ വരാൻ ചാൻസ് ഉള്ള ഒരു ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം. ഇതെല്ലാം ഓരോ ഡ്രസ്സിന് മാച്ച് ചെയ്തിങ്ങനെ വാങ്ങാൻ എത്രങ്ങാനും പൈസ വേണമെന്ന് അല്ലേ എല്ലാവരും വിചാരിക്കാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ്. പക്ഷേ ഞാനൊരിക്കലും ഓരോ ഡ്രസ്സിലേക്കും മാച്ച് ചെയ്ത് നിങ്ങൾ ആക്സസറീസ് വാങ്ങണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്ന ആക്സസറീസ് വെച്ചിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാം. അതിന് ഞാൻ മുമ്പ് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു 5 ആക്സസറീസ് എന്ന് പറഞ്ഞു. ഈ ആ ഒരു 5 ആക്സസറീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഡ്രസ്സിലേക്കും അതിനെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ അത് കാണുക. അതിൽ പറയുന്നുണ്ട് ഏതൊക്കെയാണ് ആ 5 ടൈപ്പ് ആക്സസറീസിന്. അപ്പോൾ നമ്മൾ ഓരോ ഡ്രസ്സിലേക്കും ഇങ്ങനെ മാച്ചിങ് ആയിട്ട് വേറെ വാങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ആ ഒരു 5 തന്നെ നമുക്ക് എല്ലാ ഡ്രസ്സിലേക്കും മാറ്റി മറിച്ചും ഒക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ മറക്കാതെ ഡിസ്ലൈക്കും ചെയ്യാട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പൊ ഇൻഷാല്ലാ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ടേക്ക് കെയർ, ബൈ ആൻഡ് സീ യു.